ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. എൻ്റെ പേര് സ്റ്റാനി സെബാസ്റ്റ്യൻ. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലുള്ള ഒരു പഴയ ലേഡീസ് സൈക്കിൾ ഒന്ന് ഉഷാറാക്കി എടുക്കാമെന്ന് വിചാരിച്ച് തുരുമ്പിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്നതാണ് ഐറ്റം. ഇത് നമ്മുടെ ഫാദർജി ചവിട്ടാൻ വേണ്ടി ഒന്ന് കാലൊക്കെ റെഡിയാക്കാൻ വേണ്ടി ചവിട്ടാൻ വേണ്ടി മേടിച്ചൊരു സൈക്കിളായിരുന്നു. പക്ഷേ പുള്ളിക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റിയില്ല. ഇത് പിന്നെ നമുക്കെല്ലാവർക്കും കോവിഡൊക്കെ അടിച്ച് പുള്ളി നമ്മളെയൊക്കെ വിട്ട് പോയി. അപ്പോൾ പുള്ളി മേടിച്ച് വെച്ച ഒരു ഐറ്റം ആയതുകൊണ്ട് ഇതൊന്ന് പുള്ളിയുടെ ഓർമ്മയൊക്കെ ആയിട്ടൊന്ന് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും കുപ്പിപ്പാട്ടച്ചക്കാർക്ക് കൊടുക്കണമെന്നല്ല, ഇതൊന്ന് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തന്നെ സൈക്കിൾ ചവിട്ടാമല്ലോ. വേണമെങ്കിൽ ആഡംബോയുടെ കൂടെ വേറൊരു സൈക്കിളുണ്ട്, അതിൻ്റെ കൂടെ ഇതുള്ളത് നല്ലതാണല്ലോ. പിന്നെ ഒരു ഓർമ്മയും കൂടിയാവും നമുക്ക്. അപ്പോൾ ഇതൊന്ന് ഓവറോൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. സംഭവം ആകെ തുരുമ്പ് പിടിച്ച് നാശമായിട്ടിരിക്കണേ, മഴയത്തൊക്കെ വെച്ച് തുരുമ്പിച്ച് നാശമായിട്ടിരിക്കണതാണ്. ഇപ്പോൾ ഒന്ന് ഫുള്ള് അഴിച്ചു പണിയാനുള്ള പരിപാടിയാണ്. തുരുമ്പെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തുരുമ്പായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോരോ പാർട്സായിട്ട് ഊരി ഫുള്ള് ടയറും മഡ്ഗാർഡും കാരിയറും ചെയിൻ കവറും എല്ലാം ഊരി എടുത്തിട്ട് ഫുള്ള് തുരുമ്പൊക്കെ ഒന്ന് കളഞ്ഞ് രണ്ടാമത് റീപെയിൻറ്റ് ചെയ്തിറക്കാനുള്ള പരിപാടിയാണ്. പുറത്ത് കൊടുത്ത് സ്പ്രേ പെയിൻറ്റിങ് ചെയ്യാനുള്ള പരിപാടിയൊന്നുമല്ല, ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്തിറക്കാമെന്ന് വിചാരിച്ചു. കൈതാൻ സ്പ്രേ കൊണ്ടെടുക്കാൻ നിർത്തി. പിന്നെ വേറെ എന്താണ്, നമ്മുടെ എന്തായാലും ഇതിൻ്റെ കമ്പിയൊക്കെ ദ്രവിച്ച് പൊടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വെറുതെ എയറടിച്ച് ചവിട്ടിക്കൊണ്ട് നടക്കണ റിസ്ക്കാണ്. അപ്പോൾ നമ്മുടെ ടൂൾ ബോക്സ് എടുത്തിട്ട് പണിയിലേക്ക് കിടക്കാം നമുക്ക്. എന്തായാലും കമ്പി മാറാനായിട്ട് പുറത്ത് കൊടുക്കണം, കാരണം കമ്പി മാറാനുള്ള ടൂൾസ് എൻ്റെ കയ്യിലില്ല. നമുക്ക് ആദ്യം ഇതിൻ്റെ മഡ്ഗാർഡ് ഊരിയിട്ട് വീലൂരണയാണ് ഉചിതം. ആദ്യം സെലക്ട് ചെയ്തത് നമ്മുടെ മഡ്ഗാർഡും ബ്രേക്ക് ഊരണ നെട്ടായിപ്പോയി സെലക്ട് ചെയ്തു. എന്തായാലും സീനില്ല, അത് ഊരേണ്ടി വരും. ഇത് പഴയ ലേഡീസ് BSA സൈക്കിളിൻ്റെ വർഗത്തിൽ പെട്ടുപോയ ഒരു സൈക്കിളാണ്. BSA SLR എന്ന് പറയുന്നൊരു കമ്പനി ഉണ്ടായിരുന്നു, ഇപ്പോഴും കാണാം. അപ്പോൾ ആ ഒരു പഴയ ലേഡീസ് സൈക്കിളാണിത്. ഇതിൻ്റെ ഫ്രണ്ട് ഫോർക്ക്, ഫ്രണ്ട് വീൽ ഊരാനായിട്ട്, ഫ്രണ്ട് ടയർ ഊരാനായിട്ട് 16 സൈസിൻ്റെ സ്പാനറാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ എൻ്റെ പട്ടിയുടെ നിലവിളി കേട്ട് പേടിക്കരുത്, അത് പട്ടിയാണ്. അത് നിലവിളിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ആരും ഒന്ന് പേടിച്ചു പോകും. ആരോ കരയണ പോലെയൊക്കെ തോന്നും, ഇടയ്ക്ക് ആൾക്കാർ വിസിലടിക്കണ പോലെയും തോന്നും. വിചിത്രമായ സൗണ്ടാണ്. കണ്ടോ നിലവിളി കേട്ടോ പട്ടിയുടെ? വളരെ വിചിത്രമായ സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്നൊരു പെറ്റാണ് എനിക്കുള്ളത്. പിന്നെ ഈ സൈക്കിൾ മെക്കാനിസം എന്ന് പറഞ്ഞാൽ ഞാനൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടൈം പാസ്സാണ് എൻ്റെ. അതിങ്ങനെ അഴിച്ച് ഓരോരോ പാർട്സ്, അതിൻ്റെ സംഭവങ്ങൾ, ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കലൊക്കെ പണ്ടേ മുതലുള്ളൊരു ഹോബിയായിരുന്നു. കുറേ നാൾക്ക് ശേഷം പിന്നെ പഴയ ഒരു ശീലം, സൈക്കിൾ മെയിൻ്റനൻസ് മെക്കാനിസം. ഇതും സെയിം തന്നെ, 16mm തന്നെയാണത്. 16 സൈസ് സ്പാനർ തന്നെയാണ് ബാക്കിലെ ഞെട്ട് ഊരാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഈ സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലെ നെട്ട് ഊരാൻ നോക്കുമ്പോൾ ആക്സിന് മൊത്തം തിരിഞ്ഞ് കളിക്കുന്ന സീനാണ് ഈ കാണുന്നത്. കാരണം അവിടുത്തെ ഓൾറെഡി നെട്ട് ഊരിയായിരുന്നല്ലോ. ഇനിയിപ്പോൾ രണ്ടാമത് നെട്ട് അപ്പുറത്തെ നെട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ശ്രമിക്കാൻ പോണേ. നെട്ടും തിരിഞ്ഞ് കളിക്കുന്ന ആക്സിൻ. ഏകദേശം റെഡിയാക്കാം. അപ്പോൾ ഇങ്ങനെ ആക്സിൽ തിരിഞ്ഞ് കളിക്കുകയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഇപ്പുറത്ത് തിരിച്ചാൽ മതി. നോക്കി ഇപ്പോൾ ഇപ്പുറത്തെ ആക്സിൽ ഇപ്പുറത്തെ നെട്ട് ഊരാൻ നോക്കുമ്പോൾ ആക്സിൽ മൊത്തോട്ട് തിരിഞ്ഞ് കളിക്കണം. ഇത് തന്നെ കഥ. ഇത് കുറച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് മൂടിയെടുക്കണം. നിങ്ങൾക്ക് പിന്നെ WD-40 പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. ഇത്രയും ഉഷാറ് സാധനം വേറെ ഇല്ല. ഒരുമാതിരി തുരുമ്പിച്ച് പണ്ടാരടങ്ങിയ എല്ലാ ഞട്ടും ബോൾട്ടും ഊരിയെടുക്കാൻ ഈ സാധനം ഒന്ന് അപ്ലൈ ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, എന്നിട്ടൊന്ന് ട്രൈ ചെയ്യുക. സംഭവം ഊരി പോകുന്നുള്ളൂ.
ഞട്ടിൽ നിന്ന് കിട്ടിയ തുരുമ്പിൻ്റെ അവസ്ഥ നോക്കിയ ശോകം. WD-40 ജയ്. ഈ ഒരു ഐറ്റത്തിനെ പറയണ ക്വാർട്ടർ പിന്നെന്നാണ്. ഈ ഒരു സംഭവമാണ് നമ്മുടെ പെഡല് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് സെൻറ്ററിലുള്ള ആക്സിൽ. ചെയിൻ കവറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. തുരുമ്പിച്ച് ദ്രവിച്ച് പോയി. കവറൊന്നും പുതിയ മേടിക്കേണ്ടി വരും. പിന്നെ കോവിഡിനെ ആരും ഒരു ചെറിയൊരു അസുഖമായിട്ട് കണക്കാക്കരുത്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു അസുഖം തന്നെയാണത്. നമ്മൾ ഒരുപാട് പേർക്ക് കോവിഡ് വരുന്നുണ്ട്, മാറുന്നുണ്ട്. കോവിഡ് പവർ കൂടിയ കോവിഡും വരുന്നുണ്ട്, ചിലവർക്ക് പവർ തീരെ ഇല്ലാത്ത കോവിഡും വരുന്നുണ്ട്. അപ്പോൾ എന്താ വിഷയമെന്ന് വെച്ചാൽ പവർ കുറഞ്ഞ് കോവിഡ് വന്നിട്ട് മാറുന്നവർ ഈ നാട്ടിലെല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് കോവിഡ് ഒന്നുമല്ല, ഒരു ചെറിയ അസുഖമാണ്, സിമ്പിളാണത്, 2 പാരസെറ്റമോൾ കഴിച്ചാൽ മാറുന്ന അസുഖമാണ്. അങ്ങനെ കുറേ ന്യൂസ് സ്പ്രെഡ് ആവുന്നതുകൊണ്ടാണ് കോവിഡ് എന്ന് പറഞ്ഞ ഈ ഒരു മഹാമാരി നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യരെ എഫക്റ്റ് ചെയ്ത് ഒരുപാട് മരണം സംഭവിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഈ കോവിഡിൻ്റെ ശക്തി എന്താണെന്ന് ശരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും പറയാനുള്ള, കോവിഡ് വന്നാൽ നിങ്ങൾ വേണ്ട പ്രിക്കോഷൻസൊക്കെ എടുക്കുക, പ്രോപ്പറായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുക. വെറുതെ ഡോളോ 650 മാത്രം കഴിച്ചിട്ട് എൻ്റെ കൊറോണ മാറുമെന്നുള്ള വിചാരത്തിൽ വീട്ടിലിരിക്കരുത്. പ്രോപ്പറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കുക. ഇപ്പോൾ എൻ്റെ വീട്ടിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ആണ് കോവിഡ് കൊണ്ടുവന്ന വീട്ടിൽ. എന്നിട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും കോവിഡ് എഫക്റ്റായി. അപ്പച്ചനെ ഞങ്ങൾക്ക് നഷ്ടമായി. എനിക്കും ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു എഫക്റ്റാണ് ഉണ്ടായത്. എനിക്കൊരു നിയർലി 8 to 9 kilograms കുറഞ്ഞായിരുന്നു, വെയിറ്റ് കുറഞ്ഞായിരുന്നു എൻ്റെ. ഞാൻ ഭയങ്കര വീക്കായി പോയായിരുന്നു ബോഡി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കോവിഡ് വരുമ്പോൾ പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ കഴിക്കുക. ഡോളോ 650 കഴിച്ച് വീട്ടിൽ തന്നെ ഇരിക്കരുത്. പ്രോപ്പറായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് എടുക്കുക. എനിക്ക് കറക്റ്റ് ടൈമിന് ആൻറ്റിബയോട്ടിക്സ് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവില്ലായിരുന്നു. കഴിയുമെങ്കിൽ എല്ലാവരും ഒരു ഓക്സിമീറ്റർ, പൾസ് ഓക്സിമീറ്റർ മേടിച്ച് വെക്കുക വീട്ടിൽ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഓക്സിജൻ ലെവൽ നമ്മുടെ ശരീരത്തിൽ കുറയുന്ന കാര്യം നമ്മളറിയില്ല. നമ്മൾ ഈ ഒരു പൾസ് ഓക്സിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിൻ്റെ ശരീരത്തിൽ, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ശരീരത്തിൽ ഓക്സിജൻ ലെവൽ കുറയുന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യുമ്പോഴാണ്. അല്ലാതെ നമ്മൾ നേരിട്ട് മുമ്പിൽ നിന്ന ആൾക്ക് ഓക്സിജൻ ലെവൽ കുറയുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് ഓക്സിജൻ ലെവൽ ഇടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കൊറോണ വന്നവർ ഓക്സിജൻ ലെവൽ 90 താഴെ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് കൃത്രിമ ഓക്സിജൻ കൊടുക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ റെഡിയാക്കുക. ഓക്സിജൻ അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് ആളെ മാറ്റുക. വെൻറ്റിലേറ്റർ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിലേക്കൊക്കെ മാറ്റുക. അതിന് അധികം സമയം കളയരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ കേസിൽ സംഭവിച്ച അങ്ങനെയാണ്. ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയി ഭയങ്കരമായിട്ട്. പിന്നെ അന്നേരം നമ്മുടെ ഓക്സിജൻ അവൈലബിൾ ആയിട്ടുള്ള വെൻറ്റിലേറ്ററുള്ള ഹോസ്പിറ്റലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ട്രൈ ചെയ്യാത്ത ഹോസ്പിറ്റൽസ് ഒന്നുമില്ല. അപ്പോൾ ഇനി ആർക്കും ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ കൊറോണനെ പറ്റി പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വയം അനുഭവിച്ച് അറിഞ്ഞൊരു കാര്യമാണ്. ഞങ്ങളുടെ അപ്പച്ചനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ വീഡിയോയിലൂടെ ഞാനിത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അത്രേ ഉള്ളൂ.